ഇന്ന് നമുക്ക് കടച്ചക്ക സ്റ്റൂ എങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. ഇത് നമ്മുടെ പറമ്പിലെ കടപ്ലാവാണ്. അതിൽ നിന്ന് ഒരു മൂത്ത കടച്ചക്ക തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ വെള്ളത്തിലേക്ക് കട്ട് ചെയ്തിടുക. അതിൻ്റെ കറയൊക്കെ പോകുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഇത് കഴുകി വാരി എടുത്തിട്ടുണ്ട്. സ്റ്റൂവിന് ആവശ്യമായ ചേരുവകൾ: സവോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, കറുവപ്പട്ട, തക്കോലം, ഏലക്ക, ഗ്രാമ്പു, ഒരു ജാതിപത്രിയുടെ പകുതി, കുരുമുളക് ചതച്ചത് എന്നിവയാണ്. ഇത് കശുവണ്ടി വെള്ളത്തിൽ കുതിർക്കാനിട്ടതാണ്. ഇത് അരച്ച് ചേർത്താൽ സ്റ്റൂവിന് നല്ല കൊഴുപ്പ് കിട്ടും. ഇനി വേണ്ടത് തേങ്ങയുടെ 1/4 പാലും 2/2 പാലുമാണ്. ഇനി ഒരു പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട, തക്കോലം, ജാതിപത്രി എന്നിവ ഇട്ട് കൊടുക്കാം. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം സവോളയും പച്ചമുളക്, ഇഞ്ചിയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് കടച്ചക്ക ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തേങ്ങയുടെ 2/2 പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് വേവിക്കാം. മൂത്ത കടച്ചക്കയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇത് കടച്ചക്ക വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയുടെ 1/4 പാൽ ഒഴിച്ചു കൊടുക്കാം. 1/4 പാൽ ഒഴിച്ചതിന് ശേഷം തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചൂടായാൽ മതി. ഒന്ന് ചൂടായ ശേഷം കശുവണ്ടി അരച്ചതുകൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് കുരുമുളക് ചതച്ചതും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ കടച്ചക്ക സ്റ്റൂ വെച്ചിട്ടില്ലാത്തവർ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. ഉഗ്രൻ ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.